അപ്പോൾ സംഭവം ഏകദേശം കത്തിയെന്ന് വിചാരിക്കുന്നത് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2 സാധനം നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണം പാഴ്സൽ കൊണ്ടുവന്ന് ചേട്ടൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനം എന്നാന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും മേ ബി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പൊട്ടിക്കാത്ത കവർ നോക്കാം. എന്താണെങ്കിലും എനിക്ക് ഈ 2 പാക്കറ്റിനെ പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു. കാരണം ഞാൻ വാങ്ങിക്കുമ്പോൾ ഈ ക്രീം സെറം അങ്ങനത്തെ ഐറ്റംസ് ആണ് കൂടുതലും ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പാക്കേജ് പൊട്ടിച്ചപ്പോൾ തന്നെ പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. എനിക്ക് ഫസ്റ്റ് ഓർമ്മ കിട്ടിയില്ല സാധനം എന്നാന്ന്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ കിട്ടിയത് അണ്ടർ റേറ്റഡിൻ്റെ ഒരു മൾട്ടിപർപ്പസ് ഹൈൽട്രോണിക് ആസിഡിൻ്റെ നമ്മളുടെ ഒരു സെറമായിരുന്നു. അപ്പോൾ ഞാൻ ആ സാധനം എപ്പോഴാണ് വാങ്ങിച്ചത് പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ രണ്ടാമത്തെ ഞാൻ നോക്കിയിരുന്ന് വാങ്ങിച്ചതാണ്. അതാണ് നമ്മൾ 2% കോജിക് ആസിഡിൻ്റെ ഒരു ക്രീം വന്നിട്ട്. അത് നൈറ്റ് ക്രീമാണ്. നമ്മൾ ഈ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഈവൻ സ്കിൻ ടോണിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതൊക്കെ യൂസ് ആക്കിയിട്ട് റിവ്യൂ വേണമെന്നുള്ള ഒരു കമന്റ് അടിക്കുക. പിന്നെ എൻ്റെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ പേളിമണി പറഞ്ഞ പോലെ ഇരിക്കും. ഇതേപോലെ എന്തെങ്കിലും വൈറസ് സ്കിൻ കെയർ ചെയ്തിട്ട് നമ്മൾ അത് കെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുക. അപ്പോൾ അത്രയുള്ള കേസ് അടുത്ത് പിടിക്കണം. ടാറ്റാ.